പെരുന്തച്ചൻ മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പ്രസിദ്ധമായ കാവ്യമാണ് പെരുന്തച്ചൻ. പെരുന്തച്ചൻ്റെ ദുർവിധി അറിയാത്ത മലയാളികളില്ല. ശയ്യാവലംബിയായ പെരുന്തച്ചൻ്റെ മനോഗതങ്ങളാണ് കവിതയുടെ പ്രമേയം. ദീർഘമായ കവിതയുടെ ആദ്യ ഭാഗം ചൊല്ലുന്നത് ശ്രീ അത്തിപ്പറ്റ രവി. അധ്യാപകനും കഥകളി സംഗീതജ്ഞനുമായ ശ്രീ അത്തിപ്പറ്റ രവി വെള്ളിനേഴി സ്വദേശിയാണ്. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കിന്ന്, എൻ പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടുകിടക്കുന്നു. വാദം എന്നെലുമ്പിലെ മജ്ജയൊക്കെയും കാർന്നു പ്രേതമായി തീർന്നു ഞാൻ. എന്നാകിലും ശ്വസിക്കുന്നു, ഉളിവയ്ക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും, കളിവഞ്ചി വെട്ടിയിടാൻ ചേലേന്തും വൻതേന്മാവും, നിറയെ പൂത്തും കായ്ച്ചും നിൽക്കും ഈ മീനക്കാലത്തിറയത്തു ചെന്നൊന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ, എൻ പറമ്പിലിൽ ഒറ്റ കുറ്റിവാഴയും എനിക്കിമ്പമാണ്. എവിടെയാണെങ്കിലും മരം കണ്ടാൽ ഒൻപതാൾ പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റ തമ്പകം ഉളിയന്നൂരമ്പലമൈതാനത്തിൽ. വളവില്ല ഇല്ലാ പോടും കേടും എൻ കണ്ണാൽ ഞാനൊന്നളന്നിട്ടൊരെൺപതുകോലിനപ്പുറം പോവും. മുറിച്ചാലതുമതി നാട്ടിലെ പുരക്കെല്ലാം മുളമോന്തായം മാറ്റാം, ഉത്തരത്തിനും കിട്ടും. അല്ലെങ്കിൽ ഊരാൺമക്കാർ മോഹിക്കും പോലെ ചെത്തിയില്ല മാളികകൾക്കു ചീലാന്തിക്കതൊപ്പിക്കാം. പോയെൻ്റെ ഇത്തടി കൊതിച്ചാൽ ആ കാതലിലുളി നടത്തിയിടുവാനാവില്ലല്ലോ. കരിവെറ്റിലത്തുണ്ടും കൊട്ടടക്കയും നൂറിൻ തരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവെക്കിലും കൂടി കേൾക്കില്ല. കൂനിക്കൂടിപ്പടിമേലിരിക്കുന്നു നാനിയും വയർ ചുങ്ങി, അവളും കിളവിയായി പൂത്ത ചമ്പകത്തെപ്പോൾ നിവർന്നും കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നും ചിരിച്ചു മൂന്നും കൂട്ടിപ്പൂത്ത വെള്ളില പോലെ എന്നരികത്തിവൾ നിന്ന നാളുകൾ ഞാൻ ഓർക്കുന്നു. പുരികം നരച്ചൊരാ കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിലിൽ കൂടി അലഞ്ഞു കുറേ നേരം. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം, കിഴവനെ താങ്ങുമായിരുന്ന കൈ വിതുമ്പി പെരുന്തച്ചൻ. വീണ്ടും ആ സ്മരണയെ മായ്ക്കാനോ ചുളിവേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവി ചുങ്ങും കയ്യാൽ. പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്കിത്തേങ്ങി പണിയാലയിൽ പൊക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എങ്കിൽ ഞാൻ മുഴക്കോലുമുളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദം ഇപ്പോഴും നുണഞ്ഞേനേ.
കരിവീട്ടി തൻ കാതൽ കടഞ്ഞു കുഴിച്ച വൻമരിക കമഴ്ത്തിയ പോലെഴും വിണ്ണിൻ താഴെ അകലെ കാണും ചെമ്പു താഴികക്കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തത് ഈ കൈകൊണ്ടത്രേ ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാൽ എൻ കുഞ്ഞ് അപ്പൊന്നൊളി ചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡന്റെ ചിറക് ചലിപ്പതുണ്ടിപ്പോഴും എന്നേ തോന്നൂ ഞാൻ അതിൽ അസൂയാലുവായി പോൽ ഏതച്ഛനു മാനമല്ല മട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ ആയിരം മണിയുടെ നാക്കടക്കിടാം ഒറ്റവായില നാ വാർക്കാനും കെട്ടുവാൻ കഴിയുമോ രണ്ടു ഗോപുരത്തിൻ്റെ തട്ടിലും വച്ചു തേക്കുകൊണ്ടു കൊത്തിയൊരഷ്ടദിക്പാലരൂപം ഞങ്ങൾ ഒന്നെൻ്റെ ഇക്കൈ തീർത്തത് ഒന്നവൻ്റേതും ജീവൻ വന്നിട്ടുണ്ട് അവൻ്റേതിൽ എൻ്റേതിനേക്കാളത്രേ എൻ കരം തോറ്റാലെന്താണ് എൻ മകൻ ജയിക്കുമ്പോൾ എൻ കണ്ണിലുണ്ണിക്കേലും പുകഴ് എൻ പുകളല്ലേ കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങിപ്പോലും തച്ഛനായാലും ഞാൻ ഒരച്ഛനല്ലാതായിപ്പോമോ.